വാണിയെന്നും ഭവാനിയെന്നും ചിലർ, ലക്ഷ്മിയെന്നും പറയുന്നിതു ചിലർ. എല്ലാം ഒന്നാം പരാശക്തി നീ തന്നെ, ചോറ്റാനിക്കരെ വാഴും മഹേശ്വരി. ബ്രഹ്മദേവ വദനമതിങ്കലും, ശംഭു തൻ്റെ മടിയിലും മോടിയിൽ, ഇന്ദിരാരമണൻ്റെ ഉരസ്സിലും വാണിടും മഹാമായേ നമോസ്തുതേ. എല്ലാ ലോകത്തുമെന്നും നിറഞ്ഞു നീ, എള്ളിലെണ്ണ പോൽ വ്യാപിച്ചിരിക്കുന്നു. നിന്നെ കണ്ടറിഞ്ഞിടുവാൻ യോഗികൾ കണ്ണടച്ചുലയിച്ചങ്ങിരിക്കുന്നു. ഉള്ളിലുള്ളോരസൂയാദി ദോഷങ്ങൾ തള്ളി നീക്കി ശരിക്കു നോക്കിയിടുകിൽ, സ്മേരപാലമൃദൂറിടും നിൻമുഖം വാനിലമ്പിളി എന്ന പോൽ കണ്ടിടാം. സ്ഥാവര ജംഗമാദി സകലവും നിന്നിലല്ലോ വസിക്കുന്നു സർവദാ. ബ്രഹ്മമെന്നു പറയുന്ന നിന്നുടെ രൂപവ്യാപ്തി അറിഞ്ഞവരില്ലാരും. ശ്രീമധുരാപുരത്തിലും കൈലാസവാസിയാകും ശിവന്റെ പുരത്തിലും, മറ്റു ദുർഗാലയങ്ങളിലും സദാ സാന്നിധ്യത്തോടെ വാണിടുമംബികേ. എൻ മനസ്സിലും വന്നിരുന്നിടുക ചോറ്റാനിക്കര ക്ഷേത്ര നിവാസിനി. എല്ലാം ഒന്നാം പരാശക്തി നീ തന്നെ, ചോറ്റാനിക്കരെ വാഴും മഹേശ്വരി. ആദികാലത്തു കേരള നാടിതിൽ ഭൂരിഭാഗവും കാടായി കിടക്കവേ, ചിഞ്ചാരണ്യത്തിൽ വ്യാധന്റെ കൂരയിൽ ധേനുകുട്ടിയായി തീർന്നവൾ നീയല്ലോ. വ്യാധപുത്രിക്കു തോഴിയായി ധേനുവായി കൂടി മെല്ലെ കഴിയുന്ന കാലത്തിൽ, വ്യാധപുത്രി മരിക്കയാൽ വ്യാധന്റെ സ്നേഹപാത്രമായി വാണതും നീയത്രേ. അന്നൊരു നാൾ നിശയിലുറങ്ങുമ്പോൾ പൂമകൾ പരിവാര സമേതയായി ചിഞ്ചരണ്യത്തിൽ വന്നുവെന്നുള്ളൊരു സ്വപ്നം കാട്ടിക്കൊടുത്തതും നീ തന്നെ. സ്വപ്നം കണ്ടെഴുന്നേറ്റു നോക്കിയിടവേ ധേനുബാലിക കല്ലായി കിടക്കുന്നു. ആയതിനടുത്തെത്തിയ കാട്ടാളൻ കേണുരുണ്ടു മരിക്കാൻ തുടങ്ങവേ, വ്യാസമാമുനി താനവിടേക്കെത്തി വ്യാധൻ തൻ്റെ ഹൃദയം തണുപ്പിച്ചു. ഗോവായി വന്നതു ദേവിയാണെന്നതും വ്യാധൻ സൽഗതി പ്രാപിക്കുമെന്നതും, എല്ലാം ദേവി തൻ ലീലയാണെന്നതും ചൊല്ലി നിന്നാജ്ഞ കൊണ്ട മഹാമുനി. എല്ലാം ഒന്നാം പരാശക്തി നീ തന്നെ, ചോറ്റാനിക്കര വാഴും മഹേശ്വരി. കാലം പിന്നെയും 1000 പോയതിനുടെ ശേഷമൊരു ദിനം, മാടഭൂപന്റെ നാട്ടാരിടയന്മാർ കാട്ടിലെത്തി വിറകു പെറുക്കവേ, കല്ലായി കണ്ടോര പയ്യന്റെ മേനിയിൽ കത്തി തേപ്പിച്ചു മൂർച്ച കൂട്ടിയിടവേ, അക്കല്ലിൽ നിന്നു ധാരയായി വന്നൊരു രക്തം കണ്ടു ഭയപ്പെട്ടവരോടി. മധ്യമാരണ്യ ഭൂദേവനോടുടൻ കണ്ട കാര്യം പറഞ്ഞങ്ങറിയിച്ചു. തക്ക ശാന്തി ഉടനെ കഴിക്കുവാൻ വിപ്രശ്രേഷ്ഠനും കൂട്ടരുമെത്തവേ, കല്ലുകൊണ്ടുള്ള ഗോവിഗ്രഹം പോലും
മെല്ലെ മെല്ലെ മറഞ്ഞു പോയന്നേരം ദേവി നിന്നുടെ ഈ ലീല കണ്ടവർ തെല്ലു പേടിച്ചു പോയെങ്കിലുമുടൻ വേണ്ട കർമ്മമുടനെ കഴിച്ചവർ ബാക്കി കാര്യങ്ങൾ നോക്കാൻ നടക്കയായി രാത്രിയിൽ തന്ത്രി നന്നായി ഉറങ്ങവേ ദേവി നീ സ്വപ്നം കാണിക്ക കാരണം നിന്റെ സാന്നിധ്യം ആ സ്ഥലത്തുണ്ടെന്നും ക്ഷേത്രമൊന്നങ്ങു തീർക്കേണ്ടതാണെന്നും കണ്ടറിഞ്ഞെഴുന്നേറ്റു പലരെയും കണ്ടതിനായി ശ്രമിച്ചു നിരന്തരം അങ്ങനെ ഇന്നിക്കാണുന്ന നിന്നുടെ സുന്ദര ക്ഷേത്രം കാണായി ഭാഗ്യത്താൽ ആയതിൽ കുടികൊണ്ടു വിളങ്ങുന്ന ചോറ്റാനിക്കര അമ്മേ നമസ്കാരം. 8 നാളിൽ നടത്തുന്നൊരുത്സവം കുംഭമാസത്തിലത്രേ ഭവിക്കുന്നു. നിന്നാരാധന കാർത്തികയാം നാളിൽ ചെയ്വതെത്രയും ഉത്തമമാണല്ലോ. വെള്ളിയാഴ്ച വിശേഷമാണേറ്റവും നിന്റെ സേവ നടത്തി ഭജിക്കുവാൻ. വെള്ളിയാഴ്ച 28 നാൾ നിന്നെ സേവിപ്പതേറ്റവും ഉത്തമം. 8 നാളിലുള്ളുത്സവവേളയിൽ പെട്ടിടും മകമേറ്റവും നന്നല്ലോ. ഉച്ചയ്ക്കു ശേഷമന്നു ഭജിക്കുന്ന മംഗമാർക്കു സൗഭാഗ്യം ലഭിക്കുന്നു. ഏതു നാളിലും ഭക്തിയോടെ നിന്നെ വന്നു നിന്നു കൈകൂപ്പും ജനത്തിൻ്റെ ഇച്ഛയെല്ലാം അറിഞ്ഞു കൊടുക്കുന്നു. ചോറ്റാനിക്കരെ വാണിടുമംബിക. ആധിയും മഹാവ്യാധിയും കൈക്കൊണ്ടു ഖേദിക്കുന്ന മഹാജന പങ്ക്തിയെ തൃക്കൺകോണിനാൽ മന്ദം കടാക്ഷിച്ചു ദുഃഖമൊക്കെ അകറ്റി അയക്കുന്നു. ഇത്ര കാരുണ്യമാർക്കുണ്ടുലകിങ്കൽ, ഇത്ര സൗന്ദര്യമാർക്കുണ്ടു ലോകത്തിൽ, ഇത്ര സൽഗുണം ഇത്രിലോകത്തിങ്കൽ ആർക്കുമില്ല ഭഗവതിക്കല്ലാതെ. മൂകനെ കാളിദാസനാക്കുന്നു നീ, ദാസനെ പ്രഭുവാക്കി മാറ്റിയിടുന്നു. വിരസൻ സരസാഗ്രണീയാകുന്നു, വിരൂപൻ ലോകസുന്ദരനാകുന്നു. അക്കഠോരൻ ദയാപരനാകുന്നു, അക്കടും ദുഷ്ടൻ സാധുവായി തീരുന്നു. ഇതിനൊക്കെ ഒരേയൊരു കാരണം, മതിനേർമുഖിയായ നിൻ കാരുണ്യം. അതിനായിട്ടടിയനിരക്കുന്നേൻ പ്രതിവാസരം സരസലോചനെ. രോഗബാധയും ബാധയുമിക്കലി, ദോഷബാധയും നീങ്ങണമംബികേ. സൽഗുണങ്ങൾ നിറയണം നിൻ പദ പങ്കജങ്ങളിൽ, ഭക്തി വർദ്ധിക്കണം. കാമക്രോധലോഭ മോഹവന്മത മാത്സര്യാദികൾ ദൂരത്തകലണം. നിൻ പദ പങ്കജങ്ങളിൽ തങ്ങുന്ന പൂമ്പരാഗം ശിരസിൽ പതിയണം. തിങ്ങിന മനോദുർമോഹ പങ്ക്തികൾ കങ്ങവസാനം കാണിക്കണം ക്ഷണം. കർമ്മബാധകളൊക്കെ ഒടുങ്ങി നിൻ മംഗലസ്ഥലം പൂകുമാറാകണം. ആയതിന്നു മനോഹരമായ നിൻ കാലടികളിൽ വീണിരക്കുന്നു ഞാൻ. ഭോഗമോഹമടക്കി മോക്ഷം തരൂ ചോറ്റാനിക്കര അമ്മേ ഭഗവതി. എല്ലാം ഒന്നാം പരാശക്തി നീ തന്നെ, ചോറ്റാനിക്കരെ വാഴും മഹേശ്വരി.